ഹലോ ഗൈസ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ കഴിഞ്ഞ 4 മാസമായിട്ടുണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൾസർ 150 റീസ്റ്റോർ ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് വ്യൂവേഴ്സ് വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 15K വ്യൂവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവർക്കും ആ വർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫോണിൽ വിളിച്ചിട്ട് ഒരുപാട് പേര് അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിനകത്ത് വേറെ ഓഡിയോ ഒന്നും ഞാൻ ചെയ്യാഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ഏകദേശം ഒരു ഐഡിയ തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അങ്ങനെ ആ വണ്ടി 15 വർഷം പഴക്കമുള്ള വണ്ടിയാണ് എൻ്റെ. അപ്പോൾ അതെനിക്ക് ഞാൻ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. അതെനിക്ക് അങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിക്കാനായിട്ട് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റീബിൽഡ് ചെയ്തത്. പിന്നെ അതുകൂടാണ്ട് ഇനി പുതിയൊരു വണ്ടി എടുക്കുമ്പോഴത്തേക്കും ഏകദേശം 1.5 ലക്ഷം രൂപയൊക്കെ ആവും. ഒരുമാതിരി നല്ല വണ്ടി ഒരു 150cc ഒക്കെ എടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല പൈസയാവും. അപ്പോൾ അത്രയും പൈസയൊന്നും ഇപ്പോൾ ഈ കൊറോണയും ഈ സാഹചര്യമൊക്കെ ആയതുകൊണ്ട് മുടക്കാൻ ഉള്ള പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ആ വണ്ടി തന്നെ പണിതെടുത്തു. പിന്നെ അതെന്ന് പറയാൻ എൻ്റെ കയ്യിൽ നന്നായിട്ട് ഇണങ്ങിയ നല്ലൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്, അത്യാവശ്യം പവറുണ്ട്, കുഴപ്പമില്ല, നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിനി അതായിട്ട് റൈഡും കാര്യങ്ങളൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറേ പ്ലാനിങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് റൈഡൊക്കെ കാണാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക് കേട്ടോ, ആവശ്യം വരും. പിന്നെ അതേപോലെ തന്നെ ഇനിയും മേജർ 2-3 അപ്ഡേറ്റ്സ് അതിനകത്ത് നടത്താനുണ്ട്. അതിൻ്റെ സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് അപ്ഡേഷൻ അതിനകത്ത് നടത്താനുണ്ട്. ഇപ്പോൾ ടെസ്റ്റ് ആയിരിക്കുകയാണ്. ഈ കൊറോണ കാരണം എനിക്ക് നടത്താൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ കുറച്ചാളെ ഇപ്പോൾ 4 മാസമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ടെസ്റ്റൊന്നും നടത്താൻ പറ്റിയില്ല. കാരണം പണിതിട്ട് അതേപോലെ തന്നെ അവിടെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് വേണം വേറെ കുറച്ച് പരിപാടികളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട്. അതിൻ്റെ സീറ്റിംഗ് പൊസിഷനും പിന്നെ സൈഡ് പെഡലിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാണ്ട്, ഫുഡ് റെസ്റ്റിൻ്റെ. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേഷൻസ് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ടെസ്റ്റിനുള്ള വണ്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് കുറേ പാർട്സൊക്കെ മാറേണ്ടി വന്നു. അതായത് അതിൻ്റെ ഹെഡ്ലൈറ്റ് ഞാൻ പുതിയത് വെച്ചാണ്. വൈസർ പഴയത് തന്നെയാണ്, ആ കിറ്റൊക്കെ പഴയതാണ്. പക്ഷേ അതിൻ്റെ ലൈറ്റ് ഫ്രഷ് ആയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ അതുകൂടാണ്ട് അതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ്, സൈഡ് മിറർ, ക്ലച്ച് ലിവർ, ബ്രേക്ക് ലിവർ, ഇങ്ങനെയുള്ള സാധനങ്ങൾ, സകല സാധനങ്ങൾ, ബ്രേക്ക് ലൈറ്റ്, പിന്നെ ബ്രേക്ക് പാഡുകൾ, പിന്നെ അതിൻ്റെ റാഡ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഞാൻ അതിനകത്ത് ഫ്രഷ് ആയിട്ട് ഇട്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ അതുകൂടാണ്ട് സൈഡ് കവർ മാറ്റിയിട്ടുണ്ട്. പക്ഷേ സൈഡ് കവർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രഷ് പീസല്ല എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഐഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് കവർ ഇപ്പോൾ ടാങ്ക് ഒക്കെ പെട്ടെന്ന് വാങ്ങിക്കാൻ നിങ്ങളടുത്ത് ഫ്രഷ് വാങ്ങിക്കാനായിട്ടുള്ള പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ വണ്ടി പൊളിക്കുന്നിടത്ത് പോയ സാധനം കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഈ സാധനം വാങ്ങിച്ചത്. അതായത് പൊളിക്കുന്നിടത്ത് പോയിട്ട് അതിൻ്റെ സൈഡ് കവർ 2 ഞാൻ വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പെയിൻറ്റ് ചെയ്ത്. പിന്നെ ഞാൻ വലിയ സ്പ്രേ പെയിൻറ്ററൊന്നും അല്ല കേട്ടോ, അത് ഞാൻ പറയാം. സ്പ്രേ പെയിൻറ്ററൊന്നും അല്ല, ഞാൻ എൻ്റെ ഒരു ഐഡിയ അനുസരിച്ച് ഞാൻ അടിച്ചു വിട്ടെന്നേ ഉള്ളൂ. പക്ഷേ സംഗതിയൊക്കെ ഓക്കെ ഉണ്ട്. കണ്ടവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടവർക്കൊക്കെ. പല ആൾക്കാരും വണ്ടി കൊടുക്കണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതേപോലത്തെ ഒരു രസത്തിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെന്താ, ഞാൻ ചെയിൻ കവർ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ സിങ്ങാം മാറ്റിയിട്ടുണ്ട്. സിങ്ങാമും ചെയിൻ കവറൊക്കെ ഫ്രഷ് തന്നെ ഇട്ടത്. ഈ സിങ്ങാമൊക്കെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഫ്രഷ് തന്നെ വാങ്ങിച്ചിരുന്നത്. ഏറ്റവും കൂടുതൽ ലോഡും കാര്യങ്ങളൊക്കെ വരല്ലേ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഫ്രഷ് ഞാൻ വാങ്ങിച്ചിട്ടു. അപ്പോൾ ഇതാണ് മെയിനായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. ചെയിൻ കവർ, സിങ്ങാമ്, ഹെഡ്ലൈറ്റ്, ഇതാണ് മെയിനായിട്ട് ഫ്രഷ് ആയിട്ട് ഞാൻ വാങ്ങിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഈ സ്പെയർ പാർട്സും എല്ലാം കൂടി ആയിട്ട് തന്നെ എനിക്ക് ഏകദേശം ഒരു 15 അത്രയൊക്കെ രൂപയോളം ആയിട്ടുണ്ട് ഏകദേശം. പിന്നെ ബാക്കി അതിൻ്റെ പെയിൻറ്റിങ്, വർക്ക്ഷോപ്പിലെ ചാർജ്, ഇതെല്ലാം കൂടി വേറെ കുറച്ച് പൈസയും കൂടി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി വന്നപ്പോഴത്തേക്ക് ഏകദേശം 26,000. അതിലും കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ, എന്നാലും 26,000 റെഡി ആയിട്ടുണ്ട്. എൻജിൻ പണി അല്ലാതെ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറേ നാൾ പണിതെല്ലാം കുറേ നാൾ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ എൻജിൻ പണിയാണെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ടെസ്റ്റ് നടത്താൻ പറ്റുന്നില്ല, ഈ കൊറോണയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ പോകുന്നതുകൊണ്ട് ടെസ്റ്റ് ഡേറ്റ് എടുത്തിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ ഡേറ്റ് കിട്ടിയിട്ടില്ല. അതിന് നീണ്ടു പോയിക്കൊണ്ടിരിക്കുക.
ഇങ്ങനെ വണ്ടിയുടെ പേപ്പർ ഓൺലൈൻ ആക്കാനുണ്ടായിരുന്നു. അതിന് കുറച്ച് ദിവസം സമയം പോയി. അതങ്ങനെ ഓൺലൈൻ ആക്കിയാൽ നമുക്ക് പുക എടുക്കാൻ പറ്റുള്ളൂ, പുക ടെസ്റ്റ് നടത്താൻ പറ്റുള്ളൂ പൊല്യൂഷൻ്റെ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ക്ലിയറായി. ബാക്കി ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡേറ്റ് കിട്ടിയിട്ടില്ല. ഡേറ്റ് കിട്ടി കഴിഞ്ഞാൽ ഉടനെ തന്നെ സെറ്റ് ചെയ്യും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഇത്രയും വൈകിയപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ എഞ്ചിൻ പണിയുണ്ട്, അപ്പോൾ അതും കൂടി തീർത്തേക്കാന്നും പറഞ്ഞ് എഞ്ചിൻ പണിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിസ്റ്റണും സിലിണ്ടറും ഫ്രഷ് ഇടാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സിലിണ്ടർ കിട്ടാനായിട്ട് ഭയങ്കര ഷോർട്ടേജ്. ഈ കുറേ നാൾ കൊറോണയും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് സ്പെയർ പാർട്സൊന്നും അങ്ങനെ അധികം വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സിലിണ്ടർ കിട്ടാൻ പാട്. പിസ്റ്റൺ പ്രശ്നമില്ല, സിലിണ്ടർ കിട്ടാനായിട്ട് ഭയങ്കര പാട്. സിലിണ്ടർ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ബോർ ചെയ്തിടാൻ പറ്റുമോ എന്നുള്ള ഇതിലേക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചാൽ ബോർ ചെയ്തിടാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ബോർ ചെയ്ത് കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം 30 രൂപയിലേറെ എനിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ ചിലവ് എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും വണ്ടി ഫ്രഷ് ആയിട്ടുള്ളൊരു വണ്ടിയല്ല. എനിക്ക് ഇനി കുറേ നാളത്തേക്ക് അതിനകത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ അതുമായിട്ട് സുഖമായിട്ട് ഓടിച്ചിട്ട് നടക്കാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനലിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് ചിലവ് വരുന്നത്. നിങ്ങൾ ചിലവ് പല ആൾക്കാർക്കും റീബിൽഡ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വണ്ടി കണ്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾക്ക് മേജറായിട്ടുള്ള പാർട്സ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാർട്സൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ, ഈ സൈഡ് കവർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ പൊളിക്കുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ട് ഈ സാധനം നിസ്സാര വിലക്ക് കിട്ടും. എനിക്ക് സൈഡ് കവർ 200 രൂപക്കാണ് എനിക്ക് 2 സൈഡ് കവറും കിട്ടി. നല്ല അടിപൊളി സാധനം. കിട്ടിയപ്പോഴത്തേക്കും കുറേ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് പുട്ടിയൊക്കെ ഇട്ട് നല്ല ക്ലിയർ ചെയ്ത് പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ സംഗതി പക്കായ. അങ്ങനെ അത് പിന്നെ ടാങ്ക് ഞാൻ ഇതേപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് വെച്ചാണ്. അതിൻ്റെ ടാങ്ക് സെക്കൻഡ് ഹാൻഡ് ഇതേപോലെ പൊളിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് നിസ്സാരം രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. എന്നാലും 1000 രൂപയ്ക്ക് അടുത്തായിട്ടുള്ളൂ അതിൻ്റെ ടാങ്ക്. ഒറിജിനൽ ഇറക്കിയപ്പോഴത്തേക്ക് ഏകദേശം 6000 രൂപയോളം വരുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ 6000-4000 മറ്റേ വരുമെന്നാണ് ഇങ്ങനെ അറിഞ്ഞത്. അപ്പോൾ ഞാൻ അതിലേക്ക് പോയില്ല. എനിക്ക് അത്രയും പൈസ മുടക്കാനില്ലാത്തതുകൊണ്ട് ഞാനത് സെക്കൻഡ് ഹാൻഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടാങ്ക് കിട്ടി. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ക്ലീൻ ചെയ്ത് പെയിൻ്റ് അടിച്ച് കയറ്റിയാണ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഇത്രയൊക്കെ ചിലവ് വന്നിട്ടുള്ളൂ. പക്ഷെ എനിക്ക് നല്ലൊരു ഇതാക്കി എടുക്കാൻ പറ്റി. ഒരു ഫ്രഷ് ലുക്കും ആ ഒരു ഫ്രഷ് ഫീലിങ്ങും ഉണ്ട് ഇപ്പോൾ വണ്ടികളകത്ത് കയറി ഓടിക്കുമ്പോഴത്തേക്കും. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു സംഗതിയായിരുന്നു അത് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ചെയ്താൽ മതി. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഐഡിയ എന്ന് പറയുന്നത്. ഇതേപോലെ സെക്കൻഡ് ഹാൻഡ് പൊളിക്കുന്ന സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം പൈസ ലാഭിക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ട് ടെസ്റ്റ് നടത്തേണ്ട വണ്ടി ആകുമ്പോൾ മാത്രം നമുക്ക് ഈ പറയുന്ന ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം മാറ്റേണ്ടി വരും. ഇല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതേപോലത്തെ ഒരുപാട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.